അപ്പോൾ കാലിയാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ആ ഒരു എക്യുപ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, കണ്ടില്ലേ, ആ ഒരു ബോർവെല്ലിനകത്ത് നിന്നും എടുത്ത അല്ലെങ്കിൽ ആ ഒരു കുഴിക്കകത്ത് നിന്നും എടുത്ത ചളിയെല്ലാം ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു ബക്കറ്റിൻ്റെ ആ താഴ്ഭാഗം അടച്ചു. പിന്നീട് ഇങ്ങനെ തിരിക്കുകയാണ്. ഭയങ്കര ശബ്ദമുണ്ട്, തിരിക്കുന്ന സംഭവമുണ്ട്, നല്ല രീതിയിൽ തന്നെ ശബ്ദമുണ്ട്. ആ ഒരു ഓഡിയോ ചളി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചളി അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഹെവി എക്യുപ്മെൻറ്റ് കുഴിയിൽ നിന്ന് പുറത്ത് തട്ടിയ ചളിയെല്ലാം അവിടെ നികത്തുകയാണ് ചെയ്യുന്നത്. ആ ഒരു കുഴിയിലോട്ട് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റാണ് തൊട്ടടുത്ത് കാണുന്ന സനി എന്ന് പറയുന്ന ആ ഒരു എക്യുപ്മെൻറ്റ്. അതൊരു തരം ക്രെയിനാണ് കേട്ടോ. ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു ട്യൂബിനെയും അതിലോട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഇറക്കി വെക്കുന്നതെന്ന് തോന്നുന്നു. ഹൈ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്രതീക്ഷിതമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച നമ്മൾ കാണാനിടയായി. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതൊരു വലിയ ഡ്രില്ലിംഗ് മെഷീനാണ് കേട്ടോ. അതായത് കുഴൽക്കിണർ പോലെ വലിയ കുഴലുകൾ താഴോട്ട് കുഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡ്രില്ലിംഗ് മെഷീനാണിത്. സാനി എന്ന് പറയുന്ന കമ്പനിയുടെ SR235 എന്ന് പറയുന്ന ഒരു മോഡലാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഒരു ഹിറ്റാച്ചിയും ഈ മെഷീനും ഈ ഒരു ഹെവി എക്യുപ്മെൻറ്റും തമ്മിലുള്ള ഒരു വലിപ്പത്തിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. വളരെ വലിയൊരു മെഷീനാണ് കേട്ടോ. ഇപ്പോൾ ഈ മെഷീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ബോർവെല്ലിനകത്ത് നിന്ന് കുഴിച്ചെടുക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഈ ചളീനെ പുറത്തോട്ട് കൊണ്ടുവന്ന് തട്ടുകയാണ്. അപ്പോൾ ബക്കറ്റ് പോലെ ഒരു സംഭവം അതിൻ്റെ താഴെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബക്കറ്റുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു പ്രദേശം സന്ദർശിച്ചപ്പോൾ അവിടെ അവർ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതെന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ബക്കറ്റുകൾ അന്ന് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി നോക്കി. നമുക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്, ഒരാളുടെ ഹൈറ്റ് ഉണ്ട്. മാത്രമല്ല ഇവിടെയൊക്കെ ഒരു കട്ടിങ് വേ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് അന്ന് വലിയ ഐഡിയ ഒന്നും കിട്ടിയില്ല. ഇവിടെയൊക്കെ ഒരു ടീത്ത് പോലെ സംഗതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മണ്ണിൽ കുഴിക്കാൻ ഉപയോഗിക്കുന്ന എന്തോ സംഭവമാണ് എന്ന് നമുക്കറിയായിരുന്നു. ഇതിനകത്ത് നിങ്ങൾ കാണാൻ കഴിയും, വളരെ ഇരുട്ടാണ്. നമ്മൾ ഫ്ലാഷ് ഓൺ ആക്കി നോക്കുകയാണെങ്കിൽ ഇതിനകം കാലിയാണ്, വേറെ ഒന്നും ഇതിനകത്തില്ല. ഇത് അത്തരത്തിലുള്ളൊരു ബക്കറ്റാണ്. എന്നാൽ ചില ബക്കറ്റിനകത്ത് ഒരു അടപ്പ് ടോപ്പ് പോലെ, താഴ്ഭാഗത്ത് ഒരു ടോപ്പ് പോലെയുള്ള ഒരു സംഭവം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും, കുറച്ച് ബ്ലേഡുകളെല്ലാം ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മോട്ടോറിൻ്റെ ഇമ്പല്ലർ പോലെയുള്ള സിസ്റ്റം അത് അവിടെ കൊടുത്തിട്ടുണ്ട്. സിസ്റ്റമല്ല, ആ ഒരാകൃതിയിൽ ബ്ലേഡുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി തൊട്ടപ്പുറത്ത് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് പാറയൊക്കെ തുറക്കാനുള്ള ബക്കറ്റാണെന്ന്. ബക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം. ഇതിൻ്റെ താഴെ നല്ല ഷാർപ്പായിട്ടുള്ള കുറച്ച് ടൂളുകൾ നൽകിയിട്ടുണ്ട്. ഒരു ടിപ്പ് കണ്ടില്ല, പാറയൊക്കെ തുറക്കാൻ ആവശ്യമായിട്ടുള്ള ടിപ്പുകൾ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടിപ്പുകൾ ഇതിൻ്റെ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം ഒരാളുടെ വലിപ്പമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് സംഭവങ്ങൾ ഇതെങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത് എന്നൊന്നും ഐഡിയ ഇല്ല. ചിലപ്പോൾ ഒരു പക്ഷേ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഇറക്കി വെച്ചതായിരിക്കാം. അപ്പോൾ ഇഭാഗമാണ് നമ്മുടെ ആ ഒരു കറങ്ങുന്ന ഷാഫ്റ്റിലോട്ട് ഫിക്സ് ചെയ്യുന്നത് തോന്നുന്നു. ഇത്തരത്തിലുള്ള ഒരു സംഭവം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഇതെന്താണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇത് ഒരു കുടം പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ താഴ്ഭാഗം ഇങ്ങനെയാണ്. അതും അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരുപാട് ഹൈഡ്രോളിക് എക്യുപ്മെൻറ്റുകൾ, അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള ബക്കറ്റുകൾ, മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഹൈഡ്രോളിക് ലൈനുകൾ കണ്ടോ. മാത്രമല്ല ഇത്തരത്തിൽ പവർ ജനറേഷൻ ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റുകളും അതുപോലെ തന്നെ ഒരുപാട് മെറ്റലിൻ്റെ കുഴലുകളും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ കാണാൻ കഴിയും, നമ്മൾ കുഴൽക്കിണറൊക്കെ ഇറക്കുമ്പോൾ താഴോട്ട് PVC പൈപ്പ് ഇറക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ കുഴിക്കുന്ന കുഴിയിലോട്ട് ഇറക്കാനുള്ള പൈപ്പുകളാണ് ഇവയെന്ന് തോന്നുന്നു. ഇത് വലിയൊരു റോഡാണ് കേട്ടോ. ഈ ഒരു റോഡിൻ്റെ ഈ ഒരു അറ്റത്താണ് നമ്മുടെ ആ ബക്കറ്റുകളും മറ്റു ടൂളുകളെല്ലാം ഫിക്സ് ചെയ്യുന്നത്. അതായത് കുഴിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഒരു റോഡാണ്. അതിൻ്റെ എൻഡിൽ നിങ്ങൾക്കൊരു ആമ പോലെ കാണാൻ കഴിയും. ആ ആമാണ് നമ്മുടെ എക്യുപ്മെൻറ്റിലോട്ട് ഘടിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. മാത്രമല്ല ഇവിടെയും വളരെ വ്യത്യസ്തമായിട്ടുള്ള ബക്കറ്റുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇതിൻ്റെ താഴെയും കട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ടിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ മറ്റൊരു കണക്ഷനും കൂടി ഉണ്ട്, ചിലപ്പോൾ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എന്തായിരുന്നു എന്ന് ഈ ഒരു ഓപ്പറേഷൻ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നിങ്ങളിവിടെ കാണാൻ കഴിയും, ആ ഒരു ബക്കറ്റിനെ അതിൻ്റെ ആ ഒരു ബോർവെല്ലിനകത്തോട്ട് ഇറക്കുകയാണ്. ബോർവെല്ലല്ല, ഒരു കുഴി എടുക്കുകയാണ്. ചിലപ്പോൾ ഫില്ലർ പണിയാനും മറ്റും കാര്യങ്ങൾക്കായിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇറക്കി വെച്ച് കണ്ടിരുന്ന ആ ഒരു റോഡാണ് ആ ഒരു എക്യുപ്മെൻറ്റിലോട്ട് ഘടിപ്പിച്ചിട്ടുള്ളത്. ആ റോഡിൻ്റെ എൻഡിലാണ് ആ ഒരു ബക്കറ്റ് ഉള്ളത്. അപ്പോൾ ബക്കറ്റ് ആ ഒരു ബോർവെല്ലിൻ്റെ താഴെ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീനെ റോട്ടറി ഡ്രില്ലിംഗ് റിഗ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇനി അത് ട്വിസ്റ്റ് ചെയ്യാണ്, തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു എക്യുപ്മെൻറ്റ് എന്തിനു കൊണ്ടുവന്നതാണെന്ന് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു എക്യുപ്മെൻറ്റ്, അതായത് SR235 എന്ന് പറയുന്ന ഈ ഒരു എക്യുപ്മെൻറ്റ് നേരത്തെ താഴോട്ട് ഇറക്കിയ ബക്കറ്റിനെ പൊക്കുകയാണ് ചെയ്യുന്നത്. ഇത് പൊക്കുന്നതിനോടൊപ്പം കറക്കുന്നുമുണ്ട്. ഇനി ഇത് പൊക്കിയെടുക്കുമ്പോൾ ഈ ബക്കറ്റിൽ ഒരുപാട് ചളി അത് കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ചളിയും കല്ലും പൊടിയും എല്ലാം. കാരണം താഴെ കുഴിയെടുക്കലാണല്ലോ ഇവൻ്റെ പ്രധാനപ്പെട്ട ജോലി. ഇനി ഈ ഒരു പൊക്കിയ ഈ ഒരു ചളിയെയും മറ്റു കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഈ ഒരു ബക്കറ്റ് കാലിയാക്കണം. അപ്പോൾ കാലിയാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ആ ഒരു എക്യുപ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, കണ്ടില്ലേ, ആ ഒരു ബോർവെല്ലിനകത്ത് നിന്നും എടുത്ത, അല്ലെങ്കിൽ ആ ഒരു കുഴിക്കകത്ത് നിന്നും എടുത്ത ചളിയെല്ലാം ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു ബക്കറ്റിൻ്റെ ആ താഴ്ഭാഗം അടച്ചു. പിന്നീട് ഇങ്ങനെ തിരിക്കുകയാണ്. ഭയങ്കര ശബ്ദമുണ്ട്, തിരിക്കുന്ന സംഭവമുണ്ട്, നല്ല രീതിയിൽ തന്നെ ശബ്ദമുണ്ട്. അത് നിങ്ങൾ ആ ഒരു ഓഡിയോ ഇതിലോട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ കേൾക്കാത്തത്. നല്ല രീതിയിൽ തന്നെ ശബ്ദം ഉണ്ടാകാറുണ്ട്. വീണ്ടും അത് ആ ഒരു ഓപ്പറേഷൻ തുടരുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ കുഴിക്കുന്ന ആ ഒരു കുഴിയുടെ അടുത്ത് അത്യാവശ്യം ചളി ആയിട്ടുണ്ട്. അതായത് കുഴിയിൽ നിന്ന് എടുക്കുന്ന ചളിയെല്ലാം അതിനടുത്ത് തന്നെയാണ് അത് തട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചളി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചളി അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഹെവി എക്യുപ്മെൻറ്റ്, അത്രയും ഹൈറ്റുള്ള ഒരു ഹെവി എക്യുപ്മെൻറ്റ് വളരെ നിസ്സാരമായിട്ട് തന്നെ കുറച്ച് മാറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ജോലി നമ്മുടെ ഹിറ്റാച്ചി ചേട്ടൻ്റെയാണ്. ഹിറ്റാച്ചി ചേട്ടൻ വന്നുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആ ഒരു എക്യുപ്മെൻറ്റ് കുഴിയിൽ നിന്നും പുറത്ത് തട്ടിയ ചളിയെല്ലാം അവിടെ നികത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ 3 കുഴികൾ ഇവിടെ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ 3 കുഴികൾ എടുത്തിട്ടുണ്ട്. അതായത് 3 ബോർവെല്ല് പോലെയുള്ള കുഴികൾ എടുത്തിട്ടുണ്ട്. അതിനകത്തൊക്കെ ആ മെറ്റൽ ട്യൂബുകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കുഴിയിലോട്ട് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റാണ് തൊട്ടടുത്ത് കാണുന്ന സany എന്ന് പറയുന്ന ആ ഒരു എക്യുപ്മെൻറ്റ്. അതൊരു തരം ക്രെയിനാണ് കേട്ടോ. ആ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു ട്യൂബിനെയും അതിലോട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഇറക്കി വയ്ക്കുന്നതെന്ന് തോന്നുന്നു. കുറച്ച് മുന്നേ നമ്മൾ കുഴി എടുക്കുന്നതും അതിലോട്ട് മെറ്റൽ ട്യൂബുകൾ ഇറക്കി വയ്ക്കുന്ന കാഴ്ചകളെല്ലാം കണ്ടിരുന്നല്ലോ. അപ്പോൾ ആ മെറ്റൽ ട്യൂബിനകത്തോട്ട് ഇറക്കി വയ്ക്കാനുള്ള സംഭവമാണ് ഇവിടെ ചേട്ടന്മാർ പണിതുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെൽഡേഴ്സാണ്, നല്ല രീതിയിൽ തന്നെ വെൽഡിങ് വർക്കും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാടികളെല്ലാം വളരെ പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു ദിവസം എല്ലാ എക്യുപ്മെൻറ്റിനും ആവശ്യമായിട്ടുള്ള ഓരോ സംഗതികളും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി അടുത്ത ദിവസം തന്നെ എക്യുപ്മെൻറ്റുകളെല്ലാം ഇവിടെ എത്തി
പിന്നീട് പണി തുടങ്ങുന്ന കാഴ്ചയാണ്. അപ്പോൾ നമുക്കും ചെറിയ രീതിയിൽ പണിത്തിരക്കുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇതിൽ ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ചില ദിവസം ഈ ഒരു കാഴ്ച അപ്രതീക്ഷിതമായിട്ട് കാണുമ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചു എന്നുള്ളൂ. പിന്നെ ഒഴിവ് സമയങ്ങളിൽ ഇത് എഡിറ്റ് ചെയ്ത് ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ടില്ലേ, ഇപ്പോൾ കൊണ്ടുവന്ന ചളി തട്ടിയതാണ്. ആ ഒരു ബക്കറ്റിൻ്റെ ടോപ്പാണ് കാണുന്നത്. അതിന് താനെ അടയ്ക്കാൻ കഴിയും. ഹൈഡ്രോളിക്കലി കൺട്രോൾഡ് ആണെന്നാണ് തോന്നുന്നത്. ആ ചളികളെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം അവർ താനെ അത് എങ്ങനെയോ അടയ്ക്കുന്നുണ്ട്. അതിൻ്റെ പിറകിലുള്ള മെക്കാനിസം എന്താണെന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. അറിയാവുന്നവർ പറഞ്ഞു തരിക. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് സമയം നമ്മളിങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടു, കുറച്ച് കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തു. ഇങ്ങനെ നടന്നപ്പോഴേക്കും സമയം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്തിട്ടും അധികം കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. ഇനി നമുക്ക് അടുത്ത ദിവസമുള്ള കാഴ്ചകൾ കാണാം. ഫ്രണ്ട്സ്, വർക്കിലെ ചെറിയ തിരക്കുകൾ കാരണം 2-3 ദിവസം നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് വന്നു നോക്കാനേ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഫ്രീ കിട്ടിയപ്പോൾ നമ്മളൊന്ന് വന്നു നോക്കിയപ്പോൾ നമ്മൾ ആകെ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ മുന്നേ ഈ ഒരു കുഴി എടുക്കുന്ന വീഡിയോ ആണ് കണ്ടത്. ആ കുഴി എടുത്ത വീഡിയോയിൽ കണ്ട കുഴിയിലോട്ട് ആ മെറ്റൽ ട്യൂബ് ഇറക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇപ്പുറത്തുള്ള കുഴിയിൽ ഒരു ഫില്ലർ പോലെ കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇരുമ്പ് തണ്ട് കൊണ്ട് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടിരുന്ന സംഗതി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു പച്ച കളറിലുള്ള ഈ ഒരു ഇരുമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഗേജ്, ഈ ഒരു ഗേജുകൾ നമ്മൾ വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിൻ്റെ മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മുന്നത്തെ ദിവസം വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഉണ്ടാക്കി വെച്ച ആ ഒരു സംഭവത്തിനെ ഈ ഒരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് പൊന്തിച്ച് കൊണ്ടുവന്നുകൊണ്ട് ആ കുഴിയിലോട്ട് ഇറക്കി വെച്ച കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല കുറച്ചപ്പുറത്ത് പുതിയൊരു ഹെവി എക്യുപ്മെൻറ്റും കൂടി വന്നിട്ടുണ്ട്. ഈ സെയിം റോട്ടറി ഡ്രില്ലിംഗ് റിഗ് തന്നെയാണ് ആ ഒരു എക്യുപ്മെൻറ്റും. മാത്രമല്ല ഇപ്പുറത്ത് ഈ ഒരു പുഴയുടെ മറുവശത്ത് നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ നികത്തി ഇങ്ങോട്ടുള്ള വഴി പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടെ വർക്കുകൾ നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടുത്തെ ചേട്ടന്മാർ വെൽഡ് ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ തന്നെ വെൽഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭയങ്കര വെയിലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ സമയം 1 മണി സമയമാണ്. 1 മണി സമയത്ത് ആ ഒരു കവുങ്ങിൻ്റെ തോട്ടത്തിലിരുന്ന് കുറച്ച് പേര് ഫുഡ് കഴിക്കുന്നുണ്ട്. ഈ ചേട്ടന്മാരെന്താ ഫുഡ് കഴിക്കാൻ പോകാത്തതാണെന്ന് അറിയില്ല. അവിടെ വെൽഡ് ചെയ്യുന്ന ആളുകളെല്ലാം ഫുഡ് കഴിക്കാൻ പോയതാണെന്ന് തോന്നുന്നു. ഈ 3 ആളിരുന്നാണ്ട് ഇവിടെ ഭയങ്കര വർക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ബൈ.